At Helmetologist, we are trying to bring in more and more world-class brands. We have added one more brand, Airoh helmets, all the way from Italy. Airohന്റെ രണ്ട് മോഡൽസാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. Airohന്റെ കോർണർ സീരീസും Airohന്റെ സ്പാർക്കിൾ സീരീസ്. ഇതൊരു ഡ്യുവൽ വൈസറും പിൻലോക്ക് 70 ആൻറ്റിഫോഗും വരുന്നൊരു മോഡലാണ്. രണ്ടും ഒരു സ്പോർട്ട് ടൂറിംഗ് കാറ്റഗറിയിൽ വരുന്ന ഹെൽമെറ്റാണ്. ഇതിൽ ഹൈ റെസിസ്റ്റന്റ് തെർമോപ്ലാസ്റ്റിക് ഷെൽ മെറ്റീരിയലാണ് വരുന്നത്. Airohയിൽ നമുക്ക് റോഡ് ഹെൽമെറ്റ്സ് മാത്രമല്ല മോട്ടോക്രോസ്, അഡ്വഞ്ചർ, അതുപോലെ റേസ് സ്പെക് ആയിട്ടുള്ള കാർബൺ ഫൈബർ ഹെൽമെറ്റ്സും അവൈലബിൾ ആണ്. ഈ ഹെൽമെറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 12,950 റുപ്പീസ് തൊട്ടാണ്.